ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു റോസ് ഹെൽത്ത് ടിപ്സ്. എല്ലാവരിലും ഉണ്ടാവാറുള്ള സ്വാഭാവിക ശാരീരിക പ്രവർത്തനമാണ് എക്കിൾ. ഉദരവും നെഞ്ചും തമ്മിൽ വേർതിരിക്കുന്ന പേശിയായ ഡയഫ്രം ചുരുങ്ങുകയും വികസിക്കുകയും ചെയ്യുന്നതിൻ്റെ താളം തെറ്റുമ്പോഴാണ് എക്കിൾ ഉണ്ടാവുന്നത്. സാധാരണഗതിയിൽ ഡയഫ്രത്തിൻ്റെ ചുരുക്കവും അയയലും ശ്വസന പ്രക്രിയകളും കൃത്യമായ താളത്തിലായിരിക്കും നടക്കുന്നത്. ഒരു മിനിറ്റിൽ 4 മുതൽ 6 തവണയാണ് സാധാരണ എക്കിൾ ഉണ്ടാവാറുള്ളത്. എരിവുള്ള ആഹാരം കഴിക്കൽ, മദ്യപാനം, പുകവലി, മരുന്നുകളുടെ ഉപയോഗം, മാനസിക സമ്മർദ്ദം, വെപ്രാളത്തിൽ ഭക്ഷണം കഴിക്കുന്നത് എന്നിവയിലൂടെ സാധാരണ എക്കിൾ ഉണ്ടാവാം. എന്നാൽ എക്കിൾ അമിതമാകുന്നത് മറ്റ് പല രോഗങ്ങളുടെയും ആദ്യ സൂചനകളായി കണക്കാക്കാം. ന്യൂമോണിയ, കിഡ്നിക്കുണ്ടാകുന്ന തകരാറുകൾ എന്നിവ മൂലം ശരീരത്തിലെ ടോക്സിൻ അളവ് വർദ്ധിക്കുക തുടങ്ങിയ രോഗങ്ങളുടെ ആദ്യ സൂചനകളായും എക്കിൾ ഉണ്ടായേക്കാം. ശ്വാസകോശത്തിൽ രക്തം കട്ടപിടിക്കുകയോ അല്ലെങ്കിൽ കഴുത്തിലെയും നെഞ്ചിലെയും എല്ലുകൾക്കുണ്ടാകുന്ന സന്ധിവാതവും തുടർച്ചയായ എക്കിളിന് കാരണമാകും. അമിതമായി എക്കിൾ ഉണ്ടാവുന്നത് നിരീക്ഷിച്ചാൽ ഇത്തരം രോഗസാധ്യതകളെ മുൻകൂട്ടി തിരിച്ചറിയാൻ സാധിക്കും. ഇനി ഞാൻ പറയുന്നത് എക്കിൾ മാറ്റാനുള്ള എളുപ്പമാർഗങ്ങളാണ്. ഒന്നാമതായി, എക്കിളിന് ഏറ്റവും നല്ല പരിഹാരം വെള്ളം കുടിക്കുന്നതാണ്. ഒരു ഗ്ലാസ് ഇളം ചൂടുവെള്ളത്തിലേക്ക് ഒരു നുള്ള് ഏലക്കാപ്പൊടി ചേർത്ത് കുടിച്ചാൽ വളരെ പെട്ടെന്ന് എക്കിൾ മാറും. രണ്ടാമതായി, ശ്വാസം പിടിച്ചു വെച്ച് പതുക്കെ അഴിച്ചുവിടുന്ന ബ്രീത്ത് എക്സസൈസ് ചെയ്യുന്നതാണ്. പറ്റുന്ന അത്ര സമയം ശ്വാസം പിടിച്ചു വെച്ച് പതുക്കെ അഴിച്ചു വിട്ടാൽ മതി. ഇത് എക്കിൾ മാറ്റാനുള്ള നല്ലൊരു വഴിയാണ്. മൂന്നാമതായി, തേനും നെയ്യും ചേർത്ത് കഴിക്കുന്നതും നെയ്യും കായപ്പൊടിയും ചേർത്ത് കഴിക്കുന്നതും എക്കിൾ മാറ്റാൻ സഹായിക്കും. നാലാമതായി, ഇന്ദുപ്പും നെയ്യും ചേർത്ത് കഴിക്കുന്നതും അമിതമായ എക്കിൾ നിയന്ത്രിക്കാൻ ഫലപ്രദമാണ്. അഞ്ചാമതായി, കുറച്ച് പഞ്ചസാര വായിലിട്ട് അലിപ്പിച്ച് കഴിച്ചാൽ എക്കിൾ പ്രശ്നം വളരെ പെട്ടെന്ന് മാറും. 6. ഒരു ടീസ്പൂൺ തേൻ ചെറു ചൂടുള്ള വെള്ളത്തിൽ ഇളക്കിയ ശേഷം നാവിൻ്റെ അടിഭാഗത്ത് ഒഴിക്കുക. അതിനുശേഷം അത് കുടിക്കുക. ശ്വസനം നിയന്ത്രിക്കാനും എക്കിൾ മാറ്റുവാനും ഇത് സഹായിക്കും. ഏഴാമതായി, ഐസ് ഇട്ട തണുത്ത വെള്ളം കുടിക്കുന്നതും എക്കിൾ മാറ്റാൻ സഹായിക്കും. 8. എക്കിൾ ഉണ്ടാകുമ്പോൾ നാരങ്ങാ നീരും കുടിക്കുന്നത് എക്കിൾ മാറ്റാൻ സഹായിക്കും. എക്കിൾ വരുന്നത് കൊണ്ട് ആരോഗ്യപരമായി ദോഷമൊന്നുമില്ല. ചിലപ്പോഴൊക്കെ എക്കിൾ തനിയെ മാറാറുണ്ട്. എന്നാൽ 48 മണിക്കൂറിലധികം എക്കിൾ നീണ്ടുനിന്നാൽ വൈദ്യസഹായം തേടണം. ശ്വാസം മുട്ടൽ, ഛർദി, വയറുവേദന, പനി അല്ലെങ്കിൽ രക്തസ്രാവം എന്നിവയും എക്കിളിനോടൊപ്പം ഉണ്ടെങ്കിൽ ഉടൻ തന്നെ വൈദ്യസഹായം തേടുക. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യുവാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും അറിയിക്കാനും മറക്കരുത്. അതുപോലെ കൂടുതൽ ഹെൽത്ത് ടിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോയുമായി എത്താം. താങ്ക് യു ഫോർ വാച്ചിങ്.